ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഒരു ക്ലീനിങ് ടിപ്പാണ്. എങ്ങനെയാണ് ഗ്ലാസ് ബോട്ടിലിൽ നിന്ന് സ്റ്റിക്കറിൻ്റെ പശ കളയുന്നതെന്ന്. നമ്മൾ കടയിൽ നിന്ന് ഫുഡോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ ചില്ലിൻ്റെ കുപ്പിയിലായിരിക്കും കിട്ടുക. അപ്പോൾ അത് ഉപയോഗം കഴിഞ്ഞ് വലിച്ചെറിഞ്ഞ് കളയാതെ നമുക്കതിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചാൽ ആ സ്റ്റിക്കർ നന്നായിട്ട് പൊളിച്ച് കളയാൻ പറ്റും. പക്ഷേ എന്നാലും പശ അവിടെ തന്നെ ഇരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് കളയുന്നതെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും ഒരിത്തിരി വെളിച്ചെണ്ണയും ഉണ്ടെങ്കിൽ നന്നായിട്ട് പശ കളഞ്ഞെടുക്കാൻ പറ്റും. അതിനായിട്ട് ഞാനൊരു സ്പൂൺ ബേക്കിംഗ് പൗഡർ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ എത്ര കുപ്പിയാണ് ഉള്ളത് അതനുസരിച്ചിട്ട് ഈ ബേക്കിംഗ് പൗഡറിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. എൻ്റെ കയ്യിൽ 2 കുപ്പിയേ ഉള്ളൂ. അതിലേക്ക് ഞാൻ 1 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം നമുക്ക് കുപ്പിയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ഞാനിതിവിടെ ഒരു ബ്രഷ് കൊണ്ട് ഈ പശയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്യുവാണ്. കാരണം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് കൈ കൊണ്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ബ്രഷ് കൊണ്ട് ചെയ്തത്. നിങ്ങൾക്കിത് കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഈ 2 ബോട്ടിലും നന്നായിട്ട് ബ്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഞാനിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. 10 മിനിറ്റിന് ശേഷം ഒരു കട്ടിയുള്ള കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറോ ഉപയോഗിച്ച് നന്നായിട്ട് അമർത്തി ഞാൻ തുടച്ചെടുക്കും. അപ്പോൾ അങ്ങനെ തുടച്ചെടുക്കുമ്പോൾ ഈ പശയും കൂടി അതിൻ്റെ ഒപ്പം തന്നെ റിമൂവ് ആകും. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കാണാൻ പറ്റും, അത് ക്ലിയർ ആയിട്ട് വരും. അതിന് ശേഷം നമുക്ക് സോപ്പ് വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മതിയാവും. നമ്മൾ പുതിയൊരു കുപ്പി വാങ്ങിച്ച പോലെ തന്നെ കിട്ടും. ഞാൻ കുപ്പി നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് കഴുകിയെടുത്തു. അതിലത്തെ ഓയിലൊക്കെ മാറി പശയും പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇത് ബോട്ടിൽ നന്നായിട്ട് ഉണങ്ങി. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നിയെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യണം. അഭിപ്രായം കമൻ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ ആൻഡ് ലോട്ട്സ് ഓഫ് ലവ് ഫ്രം ഹാപ്പി ഫോർ യു.